Hello students, in previous classes what we have discussed? We have discussed about fraction merger software. Today we are going to play that game, fraction merger. എങ്ങനെ കളിക്കാനായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ കളിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കമ്പ്യൂട്ടറിൽ കളിച്ചതല്ല, നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ കളിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാവും എന്ന് എനിക്കറിയാം. ആണല്ലോ, അതില്ലാണ്ട് ഇപ്പൊ നിങ്ങൾ സോഫ്റ്റ്വെയർ ക്ലാസ് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് കളിച്ചു നോക്കാം അല്ലേ. ഞാൻ ആൻഡ്രോയിഡ് ഫോണിൽ എങ്ങനെയാ കളിച്ചത് എന്നുള്ളതിന്റെ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരും. ഈ ക്ലാസ്സിന്റെ ഒപ്പം തന്നെ അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സെൻഡ് ചെയ്ത് തരും. അപ്പോ അത് എന്റെ കൂടെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ഇടൂല്ലേ, അല്ല സോറി അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇടൂല്ലേ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ക്ലാസ്സിന്റെ, അതിനൊപ്പം ഞാനൊരു ലിങ്കും കൂടി നിങ്ങൾക്ക് ഇട്ടുതരും. ആ ലിങ്ക് എങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെന്നും അതിലൂടെ എങ്ങനെയാ കളിക്കുന്നതെന്നും കൂടിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്കപ്പോ ഒന്ന് ആ ഗെയിം ഒന്ന് കളിച്ചു നോക്കാം. എന്നിട്ട് അത് കളിച്ചതിന് ശേഷം നിങ്ങൾ അത് കളിച്ചതിന്റെ സ്ക്രീൻഷോട്ട്, അതായത് ഒറ്റൊരു പേജ് അത് ലെവല് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ ഏത് സ്ക്രീൻഷോട്ടാണ് എനിക്ക് സെൻഡ് ചെയ്ത് തരേണ്ടത്. ഓക്കേ ഓക്കേ, അപ്പോ ഇന്ന് കളിച്ചു നോക്കാം നമുക്ക്. അപ്പോ ഈ ലിങ്കാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഞാൻ നിങ്ങളുടെ വാട്സപ്പിൽ ഇട്ടിട്ടുള്ള ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ള ഈ ലിങ്ക്, അത് ക്രോമിൽ ഓപ്പൺ ചെയ്യുക. അപ്പൊ ഇത് ഓപ്പൺ ആയിട്ട് വന്നു. ഇതാണ് ഫ്രാക്ഷൻ മാച്ചർ. ഫ്രാക്ഷൻ മാച്ചറ് അത് മലയാളം ഞാൻ അതിൽ ചൂസ് ചെയ്തുകൊണ്ടാണ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് വന്നെങ്കിലും ഇംഗ്ലീഷ് വരും. അപ്പൊ ഫ്രാക്ഷൻ മാച്ചർ ഓപ്പണായി. കണ്ടില്ലേ ഫ്രാക്ഷൻ മാച്ചറിന്റെ ഈ വിൻഡോ, നിങ്ങൾക്ക് പരിചയമില്ലേ, കണ്ടിട്ട്. ഇനി നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്തിട്ടും കണ്ടുപിടിക്കാം. ഫ്രാക്ഷൻ മാച്ചർ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ട് അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. ഓപ്പൺ ആയിട്ട് എവിടെയാ ക്ലിക്ക് ചെയ്യേണ്ടേ, ഇതാ പ്ലേ ബട്ടണിലൊന്ന് പോയി ക്ലിക്ക് ചെയ്യാം. പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ട് ഇതിലെ ലെവൽ 1 എന്ന് പറയുന്നത് ഞാൻ സെലക്ട് ചെയ്യാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചു തന്നില്ലേ അതുപോലെ ഏതെങ്കിലും ഒരു പിക്ചർ സെലക്ട് ചെയ്ത് അതിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. ഇനി അതിന് മാച്ച് ആയ പിക്ചർ നമ്മൾ ഈ ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തു. ഇനി ഇപ്പുറത്തേതാ ചെക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ട്, ചെക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നു. ചെക്ക് ക്ലിക്ക് ചെയ്തു, ഇത് കറക്റ്റാണ്. അപ്പം എന്ത് ചെയ്യാം, ഓക്കെ അതവിടെ പോയി പ്ലേസ് ആവും. നമ്മൾ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ സ്മൈലിയുടെ ഇംലിയും വന്നു, സ്മൈലിയുടെ ഇമോജിയും വന്നു അതിൽ. ഇനി നെക്സ്റ്റ് ഇത് ഫുള്ളാണല്ലോ, ഫുള്ള് അതിലും ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പം അതവിടെ പോയി പ്ലേസ് ചെയ്യും. അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ എന്താവും, നമ്മുടെ ലെവൽ കംപ്ലീറ്റ് ആവും. നെക്സ്റ്റ് ഇത് എത്രയാണ്, 3 parts ഉണ്ട്. അപ്പൊ അതിലൊന്ന് മാത്രം കളർ, 1/3. ഓക്കെ നെക്സ്റ്റ് ഇത് എത്രയാണ്, 4 parts ഉണ്ട്, അതിൽ 1 മാത്രം കളർ, 1/4. നെക്സ്റ്റ് 2/3, അതിലൊന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ അപ്പൊ നമ്മുടെ ഫസ്റ്റ് ലെവൽ കംപ്ലീറ്റ് ആയി. ഈ ഇതാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് കേട്ടാ. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളവർക്ക് അറിയായിരിക്കും അല്ലേ. അറിയില്ലെങ്കിൽ ഉമ്മാനോടോ ചേട്ടനോടോ ആരോടെങ്കിലും ആയിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്കാൻ പറയണം. ഇനി ലെവൽ 2. ലെവൽ 2 ഞാൻ അതുപോലെ തന്നെ കളിക്കുകയാണ്. ഇതിൽ ഫസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക ഏത് കളറാ, അല്ല സോറി ഏത് ഫ്രാക്ഷൻ ആവേണ്ടത്. ഇതെന്താണ്, 3 2 2/3. നെക്സ്റ്റ് ഏത് സെലക്ട് ചെയ്യും, 4 3/4. 4 കളർ ചെയ്തത് 4ൽ. ഇനി അതിൽ 3 columns 1 കളർ ചെയ്തത് അത് തന്നെ സെലക്ട് ചെയ്തു. നെക്സ്റ്റ് 1 മാത്രമേ കളർ ചെയ്തിട്ടുള്ളൂ, 1 column 1 color. അതിന് മാച്ചായി, അതും സെലക്ട് ചെയ്തു. ഇനിയോ 2/6 ആണത്, 6 columns 2. നെക്സ്റ്റ് 2 എണ്ണം മാത്രം ബാക്കിയുണ്ട്, അതോക്കെ.
ചെക്ക് ചെയ്തു. അപ്പോൾ ലെവൽ 2 കംപ്ലീറ്റ് ആയി. ഇതും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിന്റെ സഹായം ഇല്ലാതെ ഫോണിലൂടെ ഈ ഫ്രാക്ഷൻ മാസ്റ്റർ ഗെയിം കളിച്ചു അല്ലേ? എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്കും ഒരുപാട് സന്തോഷമായി. അപ്പൊ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണ് അയക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ആ സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. ലെവല് 1 ഉം 2 ആണ് ഞാനിപ്പോ കളിച്ചത്. നിങ്ങൾ വേണമെങ്കിൽ ലെവൽ 4 ഉം 3 ഉം ഒക്കെ കളിച്ചോ. ഓക്കെ, അപ്പൊ ബൈ. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.